ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഉപയോഗിക്കാവുന്ന മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ ഫെഡ് മൊബൈൽ ആപ്പിൻ്റെ പുതിയ വേർഷൻ എങ്ങനെ രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഫെഡറൽ ബാങ്കിൻ്റെ പഴയ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കൊണ്ടിരുന്നവർക്ക് എല്ലാവർക്കും പുതിയ വേർഷനിലേക്ക് മാറാവുന്നതാണ്. പഴയ ആപ്ലിക്കേഷന് ഇപ്പോൾ വർക്ക് ചെയ്യുന്നതല്ല. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഫെഡറൽ ബാങ്കിൻ്റെ പുതിയ ആപ്പായ ഫെഡ് മൊബൈൽ ആപ്പിലേക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്നുള്ള ബെല്ലൈക്കൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഫെഡ് മൊബൈൽ ആപ്പ് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് നോക്കാം. നമ്മുടെ ഫെഡ് മൊബൈൽ ആപ്പ് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി അപ്പോൾ നമുക്ക് ആദ്യം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമ്മുടെ ഫോണിലുള്ള ആപ്പ് സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അവിടെ ഫെഡ് മൊബൈൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് വരുന്ന റിസൾട്ട് എന്ന് ഫെഡ് മൊബൈൽ എന്ന് കാണാം. അപ്പോൾ ഫെഡ് മൊബൈൽ എന്നുള്ളതിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിലോട്ട് ഡൗൺലോഡായി ഇൻസ്റ്റാൾ ആകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റലേഷൻ പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഓപ്പൺ എന്നുള്ളതിലൊന്ന് പ്രസ് ചെയ്ത് ആപ്പ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ ഒരു വിൻഡോ ഓപ്പണായി വരുന്നതാണ്. അവിടെ നമ്മുടെ പെർമിഷൻ ചോദിക്കുന്നുണ്ട്. അതിൽ അലോ എന്നുള്ളതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരിക. അവിടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇംഗ്ലീഷ് എന്നുള്ളത് ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ടാവും. നമുക്ക് അവിടെ നിന്ന് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം താഴെയുള്ള നീല ബട്ടണിൽ പ്രൊസീഡ് എന്നുള്ളതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വരുന്നതാണ്. ഇവിടെ താഴെയുള്ള പ്രൊസീഡ് എന്നുള്ള ബട്ടണിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈലിൽ നിന്നൊരു SMS സെൻഡ് ചെയ്യാനുള്ളത് ഒരു വിൻഡോ വരും. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് സെൻഡ് എന്നുള്ളതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈലിൽ നിന്ന് ഒരു രജിസ്ട്രേഷന് വേണ്ടിയുള്ള ഒരു SMS പോകുന്നതാണ്. ആ മെസ്സേജ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡിവൈസ് ഓതന്റിക്കേഷൻ സക്സസ്ഫുൾ എന്നുള്ളൊരു വിൻഡോ വരും. അതിനുശേഷം നമ്മുടെ അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു വിൻഡോ ഇതുപോലെ വന്നിട്ടുണ്ടായി. ഇവിടെ നമ്മുടെ ഫെഡറൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ബാങ്ക് അക്കൗണ്ട് നമ്പർ ഇവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള പ്രൊസീഡ് എന്നുള്ള ബട്ടണിലൊന്നും പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വന്നിട്ടുണ്ടായിരിക്കും. ഇവിടെ നമ്മുടെ ട്രാൻസാക്ഷൻ പ്ലസ് വ്യൂ എന്നുള്ളത് ഉണ്ട്. അതുപോലെ താഴെ വ്യൂ ഓൺലി എന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് വേണ്ട മോഡ് സെലക്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് ട്രാൻസാക്ഷനും വ്യൂവും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ ഓപ്ഷന്, അതല്ല നമുക്ക് വ്യൂ മാത്രം, അതായത് കാണാനുള്ള ഓപ്ഷൻ മാത്രം മതിയെങ്കിൽ താഴെയുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ട്രാൻസാക്ഷനും അതുപോലെ തന്നെ കാണാനുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു വിൻഡോ ആയിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക. ഇവിടെ നമ്മുടെ കാർഡ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ളതാണ്. അതിൽ ഒന്നാമത്തേത് നമ്മുടെ ATM കാർഡിൻ്റെ ലാസ്റ്റ് 4 അക്കങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള അതിൻ്റെ എക്സ്പയറി ഡേറ്റ് എൻ്റർ ചെയ്യാനാണ്. അപ്പോൾ നമ്മുടെ എക്സ്പയറി ഡേറ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ATM പിൻ നമ്പറാണ്. അപ്പോൾ നമ്മുടെ ATM കാർഡിൻ്റെ പിൻ നമ്പർ ഒന്ന് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള പ്രൊസീഡ് എന്നുള്ള ബട്ടണിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വന്നിട്ടുണ്ടായിരിക്കും. ഇവിടെ നമ്മുടെ MPIN സെറ്റ് ചെയ്യാനുള്ളത്, അതായത് നമ്മുടെ ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ട പിൻ നമ്പർ സെറ്റ് ചെയ്യാനാണ്. അപ്പോൾ ഒരു 4 അക്ക പിൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വന്നിട്ടുണ്ടായിരിക്കും. നമ്മുടെ Face ID എനാബിൾ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് എനാബിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എനാബിൾ എന്നുള്ള ഓപ്ഷൻ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അപ്പോൾ നമ്മളിവിടെ എനാബിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എനാബിൾ എന്നുള്ളതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫേസ് സ്കാൻ ചെയ്യാൻ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്യാമറയ്ക്ക് അഭിമുഖമായിട്ട് നമ്മുടെ ഫേസ് സ്കാൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ നമുക്കിതുപോലെ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് ഇതുപോലെ കാണാവുന്നതാണ്. അതിൽ മുകൾ ഭാഗത്തായിട്ട് നമുക്കിവിടെ വ്യൂ ബാലൻസ് എന്നുള്ളതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് നമുക്കിവിടെ കാണാവുന്നതാണ്. ഇനി അതിന് മുകൾ ഭാഗത്തായിട്ട് വ്യൂ ഓൾ അക്കൗണ്ട്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലൊന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫെഡറൽ ബാങ്കിലുള്ള മുഴുവൻ അക്കൗണ്ടുകളുടെയും വിവരങ്ങൾ നമുക്കിതുപോലെ ഇവിടെ കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആകെ ഒരു അക്കൗണ്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമേ കാണൂ. ഇപ്പോൾ നമുക്കിവിടെ നമ്മുടെ അക്കൗണ്ട് വിവരങ്ങൾ കാണാവുന്നതാണ്. മുകൾ ഭാഗത്തായിട്ട് നമ്മുടെ അക്കൗണ്ട് ബാലൻസ് ഉണ്ട്. അതിന് താഴെ നമ്മുടെ അക്കൗണ്ട് ടൈപ്പ്, അക്കൗണ്ട് നമ്പർ, ബാലൻസ് തുടങ്ങിയവ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്ന് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് വിവരങ്ങൾ നമുക്കിതുപോലെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. നമ്മുടെ അക്കൗണ്ട് ടൈപ്പ് ഫെഡ് ബുക്ക് സെൽഫി അക്കൗണ്ട് ആണ്. അപ്പോൾ അതാണ് മുകളിൽ അതിൻ്റെ പേരുള്ളത്. ഇതിന് താഴെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ്, ഡൗൺലോഡ് ഓർ ഇമെയിൽ സ്റ്റേറ്റ്മെൻറ്റ്, അതുപോലെ റിക്വസ്റ്റ് ചെക്ക് ബുക്ക് എന്നിങ്ങനെ തുടങ്ങിയ ഓപ്ഷൻസ് ഒക്കെ കാണാവുന്നതാണ്. അപ്പോൾ അതിൽ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇതുപോലെ ഇവിടെ കാണാവുന്നതാണ്. നമ്മൾ ട്രാൻസാക്ഷൻ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തൊരു എമൗണ്ട് അതിലേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിവിടെ ഒരു ട്രാൻസാക്ഷൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതുപോലെ എത്ര ട്രാൻസാക്ഷൻസ് ഉണ്ടെങ്കിലും ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ബാക്കിൽ വന്നതിന് ശേഷം ഡൗൺലോഡ് ഓർ ഇമെയിൽ സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളതിൽ എൻ്റർ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു വിൻഡോ വരുന്നതാണ്. ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനും അതുപോലെ ഇമെയിൽ എന്നുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ ഡൗൺലോഡ് എന്നുള്ളത് ഓട്ടോമാറ്റിക് സെലക്ട് ആണ്. അതിൽ നമുക്ക് പീരിയഡ് സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയുള്ള ഡ്യൂറേഷൻ എന്നുള്ളതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കിതുപോലെ ഡ്യൂറേഷൻ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ ലാസ്റ്റ് 30 ഡേയ്സ്, ലാസ്റ്റ് 90 ഡേയ്സ്,
ലാസ്റ്റ് 180 ഡേയ്സ്, കറണ്ട് ഫിനാൻഷ്യൽ ഇയർ, ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയർ, ഓൾ ട്രാൻസാക്ഷൻ. ഇനി ഇതൊന്നും അല്ല നമുക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ, നമുക്കൊരു സ്പെസിഫിക് ഡേറ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സെലക്ട് ഡേറ്റ് റേഞ്ച് എന്നുള്ളതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു വിൻഡോ വരും. ഇവിടെ നമ്മുടെ ഫ്രം ഡേറ്റും ടു ഡേറ്റും സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള പ്രൊസീഡ് എന്നുള്ള ബട്ടണിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് കിട്ടുന്നതാണ്. പ്രൊസീഡ് ബട്ടൺ ഇവിടെ ഹൈഡായിട്ട് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതുപോലെ ഒരു ബ്ലൂ കളറിൽ കാണാവുന്നതാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ചെക്ക് ബുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെക്ക് ബുക്കിന് റിക്വസ്റ്റ് കൊടുക്കാവുന്നതാണ്, ഇതുപോലെ തന്നെ ഓൺലൈനായിട്ട്. അപ്പോൾ റിക്വസ്റ്റ് ചെക്ക് ബുക്ക് എന്നുള്ളതിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ ചെക്ക് ബുക്ക് റിക്വസ്റ്റിനുള്ളൊരു വിൻഡോ വരുന്നതാണ്. അവിടെ നമ്മുടെ മുകൾ ഭാഗത്തായിട്ട് നമ്മുടെ അക്കൗണ്ട് ഓൾറെഡി വന്നിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഡെലിവറി ഓപ്ഷൻ ഉണ്ട്, നമ്മുടെ ചെക്ക് ബുക്ക് ഡെലിവറി ചെയ്യേണ്ട ഓപ്ഷൻ. അപ്പോൾ അതിൽ ബ്രാഞ്ച് എന്നുള്ളതാണ് ഓട്ടോമാറ്റിക് സെലക്ട് ആയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബ്രാഞ്ചിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് എന്നുള്ളതുണ്ട്. അപ്പോൾ അതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിലോട്ട് അയച്ചു തരുന്നതായിരിക്കും. അതിന് താഴെ നമ്പർ ഓഫ് ലേയേഴ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് ബുക്ക് നമുക്ക് എത്ര ലേയേഴ്സാണ് വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്യാനാണ്. അപ്പോൾ അതിൽ 10, 20, 50, 100 എന്നിങ്ങനെയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെയുള്ള സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അപ്ലിക്കേഷൻ ഇവിടെ സബ്മിറ്റ് ആകുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ കൊടുത്തിട്ടുള്ള നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിലോട്ട് നമ്മുടെ ചെക്ക് ബുക്ക് നമുക്ക് പോസ്റ്റ് വഴി ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിവിടെ ഹോം സ്ക്രീനിലായിട്ട് സെൻഡ് മണി എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മൾ അതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ്. സെൻഡ് ടു മൊബൈൽ നമ്പർ, സെൻഡ് ടു അക്കൗണ്ട് നമ്പർ, സെൻഡ് ടു സെൽഫ് അക്കൗണ്ട്, സെൻഡ് ടു UPI ID, സെൻഡ് ടു MMID, ഷെഡ്യൂൾഡ് പേയ്മെൻറ്റ്, ഇങ്ങനെ ഓപ്ഷൻസൊക്കെ കാണാം. ഇതുപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് ബിം UPI എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് UPI ID വഴി പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഓപ്ഷനായിട്ട് സ്കാൻ ആൻഡ് പേ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിലൊക്കെയുള്ള QR കോഡ് സ്കാൻ ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതിനടുത്തായിട്ടുള്ള മോർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അതിൽ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനുശേഷം മോർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഓപ്ഷൻസ് കാണാവുന്നതാണ്. ബെനിഫിഷ്യറി മാനേജ്മെൻറ്റ്, പേയ്മെൻറ്റ് റിക്വസ്റ്റ്, ഷെഡ്യൂൾ പേയ്മെൻറ്റ്, അക്കൗണ്ട് സമ്മറി തുടങ്ങിയ ഓപ്ഷൻസൊക്കെ നമുക്കിതുപോലെ കാണാവുന്നതാണ്. അതിനുശേഷം നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റീചാർജ് ആൻഡ് പർച്ചേസ്, പേ ബിൽസ് തുടങ്ങിയ ഓപ്ഷൻസൊക്കെ കാണാം. നമ്മുടെ മൊബൈൽ റീചാർജ് ചെയ്യാൻ, അതുപോലെയുള്ള കാര്യങ്ങൾക്ക് റീചാർജ് എന്നുള്ളതിൽ, നമ്മുടെ ബില്ലുകൾ കാര്യങ്ങൾ അടക്കാൻ തുടങ്ങിയവർക്ക് നമുക്ക് പേ ബിൽസ് എന്നുള്ള ഓപ്ഷനിൽ പോകാവുന്നതാണ്. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഓപ്പൺ ആയി വരുന്നതാണ്. നമ്മുടെ LPG ബുക്കിംഗ്, അതുപോലെ കേബിൾ കണക്ഷൻസ്, DTH പേയ്മെൻറ്റ്, ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റ്, എഡ്യൂക്കേഷൻ ഫീസ്, ഇലക്ട്രിസിറ്റി ഫീസ്, ഫാസ്ടാഗ്, ഇൻഷുറൻസ് പ്രീമിയം തുടങ്ങി ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഓപ്ഷൻസ് ഉപയോഗിച്ച് ഇതിലൂടെയുള്ള പേയ്മെൻറ്റുകൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഏറ്റവും താഴ്ഭാഗത്തുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നമുക്കിവിടെ കാണാവുന്നതാണ്. ബാങ്ക് ഡെപ്പോസിറ്റ്, അതുപോലെ മ്യൂച്വൽ ഫണ്ട്സ് തുടങ്ങിയവയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കാണാവുന്നതാണ്. ഇനി അടുത്തായിട്ട് അതിൻ്റെ വലതുവശത്തുള്ള ക്രെഡിറ്റ് കാർഡ് എന്നുള്ളതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ നമുക്കിവിടെ കാണാവുന്നതാണ്. ഇനി അതുപോലെ ലോൺസ് എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ നമ്മളതുപോലെ ഫെഡറൽ ബാങ്കിൽ നിന്നും നമ്മളെടുത്തുള്ള ലോണുകൾ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ കാണാവുന്നതാണ്. അതിന് അടുത്തായിട്ട് കാണുന്ന ട്രാൻസാക്ഷൻസ് എന്നുള്ളതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ട്രാൻസാക്ഷൻസ് മുഴുവനായിട്ട് അവിടെ കാണാവുന്നതാണ്. ഫെഡ്മൊബൈൽ ആപ്പ് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.